വെൽക്കം ടു ഗൗരീസ് ഫാമിലി കിച്ചൺ. ഇന്നിവിടെ ക്യാബേജ് വടയാണ് ഉണ്ടാക്കുന്നത്. അതിനായി അരനാഴി തുവരപ്പരിപ്പ്, ഒരു നാഴി പച്ചരി ഇത്രയുമാണ് എടുത്തിരിക്കുന്നത്. ഇത് ഒരു മണിക്കൂർ വെള്ളത്തിൽ സോക്ക് ചെയ്യാൻ വെക്കാം. ക്യാബേജ് വടക്കായി അരമുറി തേങ്ങയാണ് വേണ്ടത്. നിങ്ങളുടെ ക്വാണ്ടിറ്റിക്കനുസരിച്ച് തേങ്ങ കൂട്ടിയും കുറച്ചും എടുക്കാം. ഇവിടെ തേങ്ങ, അങ്ങാടി മുളക്, പുളി ഇത്രയും കൂട്ടി മിക്സിയിൽ രണ്ട് പ്രാവശ്യമായി അരച്ചെടുക്കുകയാണ്. ഇതിൽ കുറച്ചുകൂടി വെള്ളം കൂട്ടി അരച്ചെടുക്കാം. കുറച്ച് തരിതരിപ്പോടി കൂടിയാണ് ഈ കൂട്ട് കിട്ടേണ്ടത്. ഇതിൽ നിങ്ങളുടെ എരിവിനനുസരിച്ച് മുളക് കൂട്ടിയും കുറച്ചും കൊടുക്കാം. ക്യാബേജ് നേരിതാക്കി മുറിച്ചെടുക്കാം. ഇവിടെ ഉള്ളിയും നേരിതാക്കി ഇതിലോട്ടിട്ട് മുറിച്ചെടുക്കാം. ക്യാബേജും ഉള്ളിയും നേരിതായിട്ട് തന്നെയാണ് മുറിച്ചെടുക്കേണ്ടത്. ഇവിടെ മുളക് പൊടി കുറച്ച് കുറഞ്ഞതുകൊണ്ട് മുളക് പൊടി ചേർക്കുകയാണ്. പാകത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കാം. ഇത് കുറച്ച് എരിവുണ്ടായാൽ നല്ല ടേസ്റ്റാകും. കുറച്ച് നേരം വെള്ളത്തിലിട്ട് വെച്ച ക്യാബേജ് ഡ്രെയിൻ ചെയ്ത് ഇതിലോട്ട് ചേർക്കാം. ഉള്ളിയും ചേർത്ത് കൊടുക്കുകയാണ്. ഈ അരച്ച കൂട്ടിൽ ക്യാബേജും ഉള്ളിയും ചേർക്കുമ്പോൾ മൂന്നും ഒരുപോലെ ഇരിക്കണം. കൂട്ടും ക്യാബേജും ഉള്ളിയും. ക്യാബേജ് വട പൊരിച്ചെടുക്കാനായി വെളിച്ചെണ്ണ തന്നെയാണ് ഉപയോഗിക്കേണ്ടത്. ചീനച്ചട്ടി ചൂടാകുമ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഈ കൂട്ട് ഇങ്ങനെ ഉരുട്ടി ചൂടായ എണ്ണയിലിട്ട് കൊടുക്കാം.
വലിയ വലിയ ഉരുളയാക്കിയാൽ അതിൻ്റെ ഉള്ളു വെന്ത് കിട്ടില്ല. അതുകൊണ്ടാണ് ചെറിയ ചെറിയ ഉരുളിയാക്കി എണ്ണയിലോട്ട് ഇട്ട് കൊടുക്കുന്നത്. ഇത് ഉച്ചഭക്ഷണത്തിൻ്റെ കൂടെയാണ് കഴിക്കുന്നത്. വെറുതെ ചായയുടെ കൂടെയും കഴിക്കാം. ഇത് നിങ്ങളും എന്തായാലും ട്രൈ ചെയ്യണം. അത്രയ്ക്കും ടേസ്റ്റാണ് ഈ ക്യാബേജ് വടക്ക്. ഇത് ദോശയായിട്ടും എടുക്കാം. തവ ചൂടാകുമ്പോൾ എണ്ണ തൂവിയതിന് ശേഷം ഓരോ ദോശയും ഇട്ടു കൊടുക്കാം. ഇവിടെ ക്യാബേജ് വടയും പൊരിഞ്ഞ് വരുന്നുണ്ട്. നിങ്ങൾക്ക് ഇതേ കൂട്ടിൽ തന്നെ മുരിങ്ങ ഇല, ഉള്ളി ഒക്കെ ചേർത്തും ഇങ്ങനെ ദോശ എടുക്കാം.
ഇവിടെ ക്യാബേജ് വടയും ദോശയും റെഡി ആയിരിക്കുന്നു.